Good morning, children. How are you all? Are you happy? Okay, hope you all are fine and happy. Be happy, study well. Today, let's start politics lesson 1, the Indian Constitution. When you hear this word Constitution, what picture comes to your mind? Yes, Dr. B.R. Ambedkar is known as the father of Indian Constitution. Dr. B.R. Ambedkar. Is known as the father of Indian Constitution. Then, India's Constitution is the largest written constitution in the world. നമ്മുടെ ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ആണ് ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ റിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷൻ. ദിസ് കോൺസ്റ്റിറ്റ്യൂഷൻ അറൗണ്ട് എ ഗ്രൂപ്പ് ഓഫ് അറൗണ്ട് 300 പീപ്പിൾ ഹു ബിക്കെയിം ദ മെമ്പേഴ്സ് ഓഫ് ദ കോൺസ്റ്റിറ്റ്യൂൻ അസംബ്ലി ഇൻ 1946 ആൻഡ് ഹു മെറ്റ് പീരിയോഡിക്കലി നെക്സ്റ്റ് 3 years ഫോർ റൈറ്റിംഗ് ഇന്ത്യാസ് കോൺസ്റ്റിറ്റ്യൂഷൻ. കോൺസ്റ്റിറ്റ്യൂൻ അസംബ്ലി കോൺസ്റ്റിറ്റ്യൂഷൻ ഫ്രെയിം ചെയ്യുന്നതിന് മുൻപ് ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ഒരു ഗ്രൂപ്പ് ഫോം ചെയ്തു, അതാണ് കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി. ഈ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിൽ മെമ്പർഷിപ്പ് എടുത്ത ഏബിൾ ആയിട്ടുള്ള 300 പേഴ്സൺസ് ഒന്നിച്ചിരുന്ന് 3 വർഷം ഇരുന്ന് തയ്യാറാക്കിയതാണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ. ഇറ്റ് ഈസ് ദ ലാർജസ്റ്റ് കോൺസ്റ്റിറ്റ്യൂഷൻ ഇൻ ദ വേൾഡ്. ഓക്കെ, ദെൻ വാട്ട് ഈസ് കോൺസ്റ്റിറ്റ്യൂഷൻ? ഡു യു നോ വാട്ട് ഈസ് കോൺസ്റ്റിറ്റ്യൂഷൻ? Or why does a democratic country need a constitution? What purposes does it serves? What are the purpose? The constitution serves, what are the purpose? What is the purpose of constitution? First, let's look what is constitution. Constitution is a written document that lays down basic rules and regulations for people and the government in a country to be followed. അതായത് നമ്മുടെ രാജ്യത്തെ ജനങ്ങളും ഗവൺമെൻറ്റും ഫോളോ ചെയ്യേണ്ട കുറെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ആണ് ഈ കോൺസ്റ്റിറ്റ്യൂഷനിലുള്ളത്. നമ്മുടെ എല്ലാവരുടെയും ഡ്യൂട്ടിയാണ്, ഇറ്റ് ഈസ് അവർ ഡ്യൂട്ടി ടു ഫോളോ ഓൾ ദീസ് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഇൻക്ലൂഡിംഗ് ഇൻ ദ കോൺസ്റ്റിറ്റ്യൂഷൻ. ഇറ്റ് ഹാസ് സെവറൽ പർപ്പസസ്. കോൺസ്റ്റിറ്റ്യൂഷന് പല ലക്ഷ്യങ്ങളുണ്ട്. ഫസ്റ്റ് വൺ, it tells us what the fundamental nature of a society is. That means a country is made up of different communities of people who share certain beliefs, but they may not necessarily agree on all issues. A constitution helps to serve as a set of rules and regulations for all people in a country can agree upon as the basis of which they want a country to be governed. Then nammude rajyathu oru vaadu communities unda janangal undu, avarku oru vaadu vishwasangal, religious beliefs, customs, traditions okke undu. Ivarkellam suitable aayittulla, ivarkellam satisfied aayittulla oru constitution aanu nammude indiyil ullathu. The second purpose of the constitution is defined as the nature of India's political system. In countries have adopted democratic form of government, constitution lays out some important guidelines that govern decision making within these societies. ഡെമോക്രറ്റിക് കൺട്രി എന്താണെന്ന് അറിയാലോ. വാട്ട് ഈസ് ഡെമോക്രാറ്റിക്? ഡെമോക്രസി. ഡെമോക്രസി. ഇൻ ഡെമോക്രാറ്റിക് ഗവൺമെന്റ് പീപ്പിൾ ക്യാൻ ചൂസ് ദർ റെപ്രസെൻറ്റേറ്റീവ്സ്. ടു ടൈപ്സ് ഓഫ് ഗവൺമെന്റ്സ് ആർ ദർ, ഡെമോക്രസി ആൻഡ് മൊണാർക്കി. മൊണാർക്കിയിൽ ഹെഡ് കിങ് ആണ്. കിങ് ഓർ ക്യൂൻ ഈസ് ദ ഹെഡ്. ഡെമോക്രസിയിൽ വി ആർ എവരിത്തിങ്.
we have the right to decision making to the administration. Either people can select their representatives. People can choose their representatives. Then, appo adanu. Appo ee purpose kada. These two purposes are important in the constitution. Then, why does a democratic country need a constitution? In a democratic country, endinaana constitution? Because in a democratic country, leaders are chosen by people. These leaders were expected to exercise power responsibly on our behalf. But they may, sometimes there is a possibility that these leaders might misuse their power. Here comes constitution. Constitution provides safeguards against the misuse of leaders. Nammade democratic country il ജനങ്ങളാണ് നമ്മുടെ ലീഡേഴ്സിനെ മിനിസ്റ്റേഴ്സിനെ ഒക്കെ തിരഞ്ഞെടുക്കുന്നത്. നമുക്ക് വേണ്ടി നമ്മുടെ പ്രോബ്ലംസ് സോൾവ് ചെയ്യാൻ, നമുക്ക് വേണ്ട ആവശ്യങ്ങൾ നടപ്പിലാക്കാൻ നമ്മൾ ഗവൺമെൻറ്റിനുമായിട്ട് കോൺടാക്ട് ചെയ്യുന്ന ഒരു മീഡിയേറ്ററാണ് നമ്മുടെ ഈ റെപ്രസെൻറ്റേറ്റീവ്. പക്ഷേ ഇവർ ചില സമയത്ത് ഇവരുടെ ഈ പവർ മിസ്യൂസ് ചെയ്യും. കാരണം അവർ ജനങ്ങളുടെ കാര്യം നോക്കാതെ അവരുടെ സ്വന്തം കാര്യങ്ങൾ നോക്കിയാൽ കോൺസ്റ്റിറ്റ്യൂഷൻ ജനങ്ങൾക്കൊരു സേഫ് ഗാർഡായിട്ട് അവിടെ ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഡെമോക്രസി ഇസ് ഇമ്പോർട്ടൻറ്റ്, കോൺസ്റ്റിറ്റ്യൂഷൻ important time. Is it clear? Okay. Then next one important question from this lesson is, what are the important key features of Indian constitution? What are the important key features of Indian constitution? There are five features, in important features in Indian constitution. They are, first one, federalism. Key features of Indian constitution, first one, federalism. These are the five important key features of the Indian constitution. They are federalism, parliamentary form of government, separation of powers, fundamental rights and secularism. These are very important in our constitution. Let's look what is federalism. Federalism is more than one level of government in a country. അതായത് ഒന്നിൽ കൂടുതൽ ഗവൺമെൻറ് ഉള്ള രാജ്യമാണ് ഫെഡറൽ കൺട്രീസ് എന്ന് പറയുന്നത്. ഇന്ത്യ ഈസ് എ ഫെഡറൽ ഫോം ഓഫ് ഗവൺമെൻറ്. ഇൻ ഇന്ത്യ ഫെഡറൽ സിസ്റ്റം ഓഫ് ഗവൺമെൻറ് ഈസ് അഡ്മിനിസ്ട്രേറ്റ് ക്ലിയർ. അപ്പോൾ മോർ ദാൻ വൺ ലെവൽ ഓഫ് ഗവൺമെൻറ്, ഫെഡറലിസം റെഫേഴ്സ് ടു മോർ ദാൻ വൺ ലെവൽ ഓഫ് ഗവൺമെൻറ്. In India, we have three levels of government. They are the central government, the state government, and the panchayati raj or local self-government. അതായത് നമുക്ക് സെൻട്രൽ ഗവൺമെൻറ് ഉണ്ട്, പ്രൈം മിനിസ്റ്ററിൻ്റെ നേതൃത്വത്തിലുള്ള സെൻട്രൽ ഗവൺമെൻറ് ഉണ്ട്, ഓരോ സ്റ്റേറ്റ് ഗവൺമെൻറ്, അതായത് 28 സ്റ്റേറ്റിനും ചീഫ് മിനിസ്റ്റേഴ്സും ഗവർണേഴ്സും ഒക്കെ ഉണ്ട് കാര്യങ്ങൾ നോക്കാൻ. പിന്നെ പഞ്ചായത്തി രാജ്, നമ്മൾ പഠിച്ചതാണ് പഞ്ചായത്തി രാജ് എന്ന് പറയുന്നത്, ഇറ്റ് ഈസ് ദ ലോക്കൽ ഗവൺമെൻറ്. അതായത് ഓരോ പഞ്ചായത്തിൻ്റെയും ഡിഫറെൻ്റ് വാർഡുകളായിട്ട് തിരിച്ചിട്ട് വാർഡ് മെമ്പേഴ്സിനെ സെലക്ട് ചെയ്യും, എലക്ട് ചെയ്തെടുക്കും. ഈ വാർഡ് മെമ്പേഴ്സ് പിന്നെ പഞ്ചായത്ത് പ്രസിഡൻറ്റിനെ
സെലക്ട് ചെയ്തെടുക്കും. അപ്പോൾ നമ്മുടെയൊക്കെ ഓരോ വാർഡിന് ഓരോ മെമ്പേഴ്സ് ഉണ്ട്, നമ്മുടെയൊക്കെ പ്രോബ്ലംസ് ഒക്കെ അവരാണ് പരിഹരിക്കുന്നത്. മനസ്സിലായോ? നമ്മുടെ വാർഡിലുള്ള പ്രശ്നങ്ങളൊക്കെ, ഇപ്പോൾ ഇലക്ട്രിസിറ്റി ഇല്ല, പൈപ്പ് വാട്ടറില്ല, റോഡ് മോശമാണ്, ഇതെല്ലാം അവരാണ് ഓരോ വാർഡിലെയും അവർ നോക്കി നടത്തുന്നത്. ദാറ്റ് ഈസ് ഫെഡറലിസം. ഫെഡറലിസം റെഫേഴ്സ് ടു മോർ ദാൻ വൺ ലെവൽ ഓഫ് ഗവൺമെൻറ്. വി ഹാവ് ഇൻ ഇന്ത്യ വി ഹാവ് ത്രീ ലെവൽസ് ഓഫ് ഗവൺമെൻറ്. ദേ ആർ ദ ഗവൺമെൻറ് അറ്റ് ദ സെൻ്റർ ആൻഡ് അറ്റ് ദ സ്റ്റേറ്റ് ആൻഡ് പഞ്ചായത്തി രാജ് ഫോർ ലോക്കൽ സെൽഫ് ഗവൺമെൻറ്. ഗവൺമെൻറ് അറ്റ് ദ പഞ്ചായത്ത് ലെവൽ, ദാറ്റ് ഈസ് ഫെഡറലിസം. സെക്കൻഡ് വൺ, പാർലമെൻ്ററി ഫോം ഓഫ് ഗവൺമെൻറ്. പാർലമെൻ്ററി ഫോം ഓഫ് ഗവൺമെൻറ്റിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത് യൂണിവേഴ്സൽ അഡൾട്ട് ഫ്രാഞ്ചൈസ് ആണ്. വാട്ട് ഈസ് യൂണിവേഴ്സൽ അഡൾട്ട് ഫ്രാഞ്ചൈസ്? അഡൾട്ട് സിറ്റിസൻസ് ഹാവ് ദ റൈറ്റ് ടു വോട്ട്, ദോസ് ഇറസ്പെക്റ്റീവ് ഓഫ് ദെയർ കാസ്റ്റ്, റിലീജിയൻ, സെക്സ്, ദാറ്റ് ഈസ് മെയിൽ ഓർ ഫീമെയിൽ, ഓർ റിച്ച് ഓർ പൂവർ, എനി വൺ ഇറസ്പെക്റ്റീവ് ഓഫ് ഓൾ ഇന്ത്യൻ സിറ്റിസൻസ് ഹാവ് ദ റൈറ്റ് ടു വോട്ട് വിതൗട്ട് വിതൗട്ട് ഡിസ്ക്രിമിനേഷൻ ഓഫ് ദെയർ സോഷ്യൽ ബാക്ക്ഗ്രൗണ്ട്സ്, കാസ്റ്റ്, റിലീജിയൻ, റിച്ച് ഓർ പൂവർ എക്സെട്ര. ഓക്കെ, അപ്പം യൂണിവേഴ്സൽ അഡൾട്ട് ഫ്രാഞ്ചൈസ് ആണ് ഈ പാർലമെൻ്ററി ഫോം ഓഫ് ഗവൺമെൻറ്റിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ആ സെക്ഷനിൽ പറഞ്ഞിരിക്കുന്നത് യൂണിവേഴ്സൽ അഡൾട്ട് ഫ്രാഞ്ചൈസ് ആണ്. ഓൾ ദ ഇന്ത്യൻ സിറ്റിസൺസ് ഹു ക്യാൻ 18 ഇയേഴ്സ് ഓഫ് ഏജ് ആൻഡ് എബോവ് ക്യാൻ റൈറ്റ് ടു വോട്ട്. ഓക്കെ, ഹാവ് ദ റൈറ്റ് ടു വോട്ട്, ദാറ്റ് ഈസ് യൂണിവേഴ്സൽ അഡൾട്ട് ഫ്രാഞ്ചൈസ്. അതാണ് പാർലമെൻ്ററി ഫോം ഓഫ് ഗവൺമെൻറ്റ്, സെപ്പറേഷൻ ഓഫ് പവർ. ദേർ ആർ ത്രീ ഓർഗൻസ് ഇൻ ദ ഗവൺമെൻറ്. They are legislature, executive and judiciary. There are three organs of the government. അതാണ് ഈ സെക്ഷനിലുള്ളത്. പാർലമെൻറ്റ് സെപ്പറേഷൻ ഓഫ് പവേഴ്സ്, പവർ ഓരോ പവർ ഓരോ കാര്യങ്ങൾ സെപ്പറേറ്റ് ചെയ്ത ഒരു ഓർഗനുണ്ട്. There are three organs of the government. They are legislature, executive and judiciary. Let's look what is legislature. ലെജിസ്ലേച്ചർ ഈസ് ദ ഇലക്റ്റഡ് റെപ്രസെൻറ്റേറ്റീവ്സ്. നമ്മൾ ഇലക്റ്റ് ചെയ്ത് വിടുന്ന റെപ്രസെൻറ്റേറ്റീവ്സാണ് ലെജിസ്ലേച്ചറിലുള്ളത്. അപ്പം നമ്മുടെ കേരളത്തിൽ ലെജിസ്ലേറ്റീവ് അസംബ്ലി ഉണ്ട്, അതാണ് നമ്മുടെ ഇലക്റ്റഡ് റെപ്രസെൻറ്റേറ്റീവ്. എല്ലാം കൂടെ ഉള്ളൊരു ബോഡി ഓഫ് മെമ്പേഴ്സ് ആണ് ലെജിസ്ലേച്ചർ. അപ്പം ലെജിസ്ലേച്ചർ ഈസ് എ ഇലക്റ്റഡ് റെപ്രസെൻറ്റേറ്റീവ്സ്. നമ്മുടെ ഇലക്റ്റഡ് റെപ്രസെൻറ്റേറ്റീവ്സ് ആണ് ലെജിസ്ലേച്ചറിലുള്ളത്. ദെൻ എക്സിക്യൂട്ടീവ്സ് എ സ്മോൾ നമ്പർ ഓഫ് ബോഡി, സ്മോൾ നമ്പർ ഓഫ് പീപ്പിൾ ഹു ആർ റെസ്പോൺസിബിൾ ഫോർ ഇംപ്ലിമെൻറ്റിംഗ് ലോസ് ആൻഡ് റണ്ണിംഗ് ദ ഗവൺമെൻറ്. ദാറ്റ് ഈസ് ദ ഫങ്ഷൻ ഓഫ് എക്സിക്യൂട്ടീവ്. ഇറ്റ്സ് എ സ്മോൾ ഗ്രൂപ്പ്, ദേ ആർ റെസ്പോൺസിബിൾ ഫോർ ഇംപ്ലിമെൻറ്റിംഗ് ലോസ് ആൻഡ് റണ്ണിംഗ് ദ ഗവൺമെൻറ്. നമ്മുടെ രാജ്യത്ത് നിയമങ്ങൾ നടപ്പാക്കുന്നതും ഗവൺമെൻറ് പ്രോപ്പർ ഫങ്ഷൻ ചെയ്യുന്നതും എക്സിക്യൂട്ടീവാണ് ചെയ്യുന്നത്, അവരുടെ ഡ്യൂട്ടിയാണ്. ദെൻ തേർഡ് വൺ ഈസ് ജുഡീഷ്യറി. ജുഡീഷ്യറി റെഫേഴ്സ് ടു സിസ്റ്റം ഓഫ് കോർട്ട് ഇൻ അവർ കൺട്രി. എല്ലാ കോർട്ടും നമ്മുടെ ജുഡീഷ്യറി സിസ്റ്റമാണ്. അത് നമുക്ക് നെക്സ്റ്റ് ലെസണിൽ നിങ്ങൾ എലാബറേറ്റ് ആയിട്ട് പഠിക്കാനുണ്ട്. അപ്പോൾ ജുഡീഷ്യറി, അപ്പോൾ ത്രീ ഓർഗൻസ് ഓഫ് ദ ഗവൺമെൻറ്, ലെജിസ്ലേച്ചർ, എക്സിക്യൂട്ടീവ് ആൻഡ് ജുഡീഷ്യറി. അപ്പം ഇതാണ് നമ്മുടെ സെപ്പറേഷൻ ഓഫ് പവർ. അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ദേ ആർ ത്രീ ഓർഗൻസ് ഓഫ് അവർ ഗവൺമെൻറ്. ദേ ആർ ലെജിസ്ലേച്ചർ, എക്സിക്യൂട്ടീവ് ആൻഡ് ജുഡീഷ്യറി. Legislature is a small group of, legislature is our elected representatives. Executive is a small group of people who are responsible for implementing laws and running the government. This judiciary refers to the system of courts in our country. That they are the three organs of the government. Next one is fundamental rights. Fundamental rights is called the concerns of Indian Constitution. Fundamental rights is known as the concerns of Indian Constitution. മീൻസ് നമുക്ക് ശരി ഏത് തെറ്റിയതെന്ന് അറിയാനുള്ള ഒരു സെൻസ്, അതിനകത്തോട് നമുക്ക് ശരിയായിട്ട് തിരഞ്ഞെടുക്കാനുള്ള ഒരു സെൻസിനെയാണ് കൺസേൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ദിസ് ഈസ് വൺ ഓഫ് ദ ഇമ്പോർട്ടൻറ്റ് കീ ഫീച്ചർ ഓഫ് ദ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ. ഫണ്ടമെൻ്റൽ റൈറ്റ്സ് പ്രൊട്ടക്ട്സ് സിറ്റിസൺ ഫ്രം ദ ആർബിട്രറി ഓർ അബ്സല്യൂട്ട് പവർ ഫ്രം ദ സ്റ്റേറ്റ്. സ്റ്റേറ്റിൻ്റെ അബ്സല്യൂട്ട് പവറിൽ നിന്ന് നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്നതാണ് ഫണ്ടമെൻ്റൽ റൈറ്റ്സ്. ഫണ്ടമെൻ്റൽ റൈറ്റ്സ് ഒരുപാടുണ്ട്, സിക്സോളം ഉണ്ട്, അത് നെക്സ്റ്റ് സെക്ഷൻ നമുക്ക് പഠിക്കാം. ഫണ്ടമെൻ്റൽ റൈറ്റ്സ് പ്രൊട്ടക്ട്സ് ഫ്രം ദ അബ്സല്യൂട്ട് ഓർ അബ്സല്യൂട്ട് പവർ
ബൈ ദ സ്റ്റേറ്റ്. അതായത് സ്റ്റേറ്റിനൊന്നും നമ്മളെ കൊണ്ട് ഫോഴ്സ് ചെയ്ത് ചെയ്യിക്കാൻ പറ്റത്തില്ല. ഒരു പേഴ്സൺ ഇൻഡിവിജ്വലിനെ കൊണ്ട് ഫോഴ്സ് ചെയ്ത് ചെയ്യാൻ പറ്റില്ല. അതിനെ പ്രൊട്ടക്ട് ചെയ്യുന്നതാണ് ഫണ്ടമെന്റൽ റൈറ്റ്സ്. നമ്മൾ നമ്മളെയും പിന്നെ ഇത് മറ്റ് ഇൻഡിവിജ്വൽസിൻ്റെ ഉപദ്രവത്തിൽ നിന്നൊക്കെ നമ്മളെ എസ്കേപ്പ് ചെയ്യും, രക്ഷിക്കുന്നതാണ് ഫണ്ടമെന്റൽ റൈറ്റ്സ്. ഇറ്റ് ഈസ് നോൺ ആസ് ദ കൺസേൺസ് ഓഫ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ. നെക്സ്റ്റ് ലാസ്റ്റ് വൺ ഈസ് സെക്കുലാറിസം. ഇന്ത്യ ഈസ് എ സെക്കുലാർ സ്റ്റേറ്റ്. ഇന്ത്യ ഈസ് എ സെക്കുലാർ സ്റ്റേറ്റ്. What is the meaning of secular state? A secular state is one in which the state cannot officially promote any one religion as state religion. അതായത് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന ഒരുപാട് റിലീജിയൻസ്, ഒരുപാട് റിലീജിയസ് ബിലീഫ്സ് പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഡിഫറെൻ്റ് റിലീജിയൻസ് ഉണ്ട്. ഹിന്ദു, മുസ്ലിം, ഇസ്ലാം, ബുദ്ധിസം, ജൈനിസം എല്ലാം ഉള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. ഇതിൽ എല്ലാ റിലീജിയനും ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു കൺട്രിയാണ് ഇന്ത്യ. ഒരു റിലീജിയനെയും സ്പെഷ്യലി കൺസിഡർ ചെയ്യുന്നില്ല, ഒഫീഷ്യലി ആരെയും കൺസിഡർ ചെയ്യുന്നില്ല, എല്ലാവർക്കും ഈക്വൽ ഇമ്പോർട്ടൻ്റ് ആണ്. ദാറ്റ് ഈസ് സെക്കുലാറിസം. ഈ സെക്കുലാർ സ്റ്റേറ്റ് ഈസ് വൺ ഇൻ വിച്ച് ദ സ്റ്റേറ്റ് did not officially promote any one religion as state religion. That is secularism. Secularism namu second lesson padikkunnathu, appo konjam kooda explain cheyadukka padikkam. But these are the important points in the first chapter constitution. Next fundamental rights kooda undu, adu namu next class il nu explain cheyyam. Fundamental rights kooda nokkanayirunnu. Appo what are the important points from this section? What is constitution? What are the purposes does it serve? Then why do democratic country need a constitution? Then what are the key features of Indian constitution? And what are the fundamental rights including the Indian constitution? Above, hope you all are understood this. Everybody read the lesson well, study well, okay? You study and underline each and every important points in the lesson. Then you prepare a brief note about this. That time you may get a better understanding of this content. Okay, study well. We will see next class. Okay, thank you.